السلام عليكم. وعليكم السلام. بسم الله الرحمن الرحيم. كأني حديث على سيدي سي. صحيح البخاري كتاب العلم. العلم العلم نعم. يعني إتنان تنبا كتاب الكتاب كتاب العلم مبتي رند مبتي أنجير على حديث إن شاء الله مبتي آر مبتي مير على الملوك الباب باب من أعاد الحديث ثلاثا ليفهم أنه من أعاد أعاد نراني آورتيتشو الحديث الحديث الورطمان بريكاري ثلاثا مون تبرا ليوف هما أنه كاري من السلا كبرن بس وضع كرك من السلا كنون دين أي أديابك اللي غورو ديارتي كرك من السلا كنون دين دي آورتيتشو باري بريكاري تلوارك من السلا كنون أي حديث مون تبرا آورتيتشو حدثنا عبدت قال حدثنا عبد الصمد قال حدثنا عبد الله بن المثنى قال حدثنا ثمامة بن عبد الله عن أنس رضي الله عنه النبي صلى الله عليه وسلم أنه كان إذا سلم سلم ثلاثة وإذا تكلم بكلمة أعادها ثلاثة النبي صلى الله عليه أنس رضي الله عنه أن النبي صلى الله عليه أن النبي صلى الله عليه وسلم أنه نستعين النبي صلى الله عليه وسلم كان إذا سلم سلام على من؟ سلام بارنيو ماضي لا نوربيج برا ماضي سلام بارنيو كان إذا سلم النبي صلى الله عليه وسلم سلام بارين بول سلم ثلاثة مون دهمنا سلام بارين نرالي ريفيت ليك غير تلا بام أبدا أنيواد جودي كم أنيواد جودي كم أنا ريفيت كارو ده سلام بارين أنيواد جودي كم سلام بارين بام كرنين ألا نهارين غير تلا أبو سلام بارين السلام عليكم سلام بارين كارين بردانا بطة كارين غلطة، آورتيتش بارين هذا سمعت شو لا، بابو، هذا بارين هذا، دي مايرا هذا حديث، حدثنا عبدة بن عبد الله، قال حدثنا عبد الصمد، قال حدثنا عبد الله المثنى، قال حدثنا ثمامة بن عبد الله أن أنس، أن النبي صلى الله عليه وسلم، ده حديث، مايرا جل، words اللي تري بتجسده، أنه كان إذا تكلم بكلمة أعادها ثلاثا حتى تفهم عنه. سلام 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 حدثنا مسدد قال حدثنا أبو عوانة عن أبي بشر عن يوسف بن مالك عن عبد الله بن عمرو قال تخلف رسول الله صلى الله عليه وسلم في سفر سافرناه فأدركنا وقد أرحقنا الصلاة صلاة العصر ونحن نتوضأ فجعلنا نمسح على أرجلنا فنادى بأعلى صوته ويل للأعقاب من النار مرتين أو ثلاثة عبد الله بن عمرو رضي الله عنه قال تخلف رسول الله صلى الله عليه وسلم تخلف من رسول صلى الله عليه وسلم برجلاي خلف برجل أمام تخلف رسول الله صلى الله عليه وسلم رسول صلى الله عليه وسلم برجلاي سلف خلفنا سلفنا من قلني ويا خلف من قام سلف خلف تخلف برجل عيبه أري رسول صلى الله عليه وسلم عند إبو في سفرين سفر سفر سريع ياترا سافرناه يعني سيدا يري ياترين
നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണ്ടായിരുന്ന യാത്രയിൽ. പക്ഷേ നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മൃഗം വാഹനം പിറകിലായിരുന്നു, നബി പിറകിലായിരുന്നു. ഫഅദ്റക്നാ, അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നു, ഞങ്ങൾ എത്തിച്ചേർന്നു. വഖദ് അർഹഖന സ്വലാഹ് സ്വലാത്തുൽ അസ്ർ, ഞങ്ങൾക്ക് നിസ്കാര സമയമായി, സ്വലാത്തുൽ അസ്ർ ആയിരുന്നു. അപ്പം സ്വലാത്തുൽ അസ്റിന്റെ ടൈം തീരാറായി. അപ്പൊ നഹ്നു നതവല്ലു, ഞങ്ങൾ ഉദു എടുത്തുകൊണ്ടേയിരിക്കുക, നബി എത്തിയിട്ടില്ല, നബി പിറകിലായി പോയിട്ടുണ്ട്, ഞങ്ങൾ ഉദു എടുത്തുകൊണ്ടിരിക്കുക. ഫജഅൽനാ നംസഹു അലാ അർജുലിനാ, മസഹ എന്ന് പറഞ്ഞാല് മസഹ, ആ തടവി തടവി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കാലുകൾ, റജുലിൻ ജമ്മ്, ആ റജുലിൻ ജമ്മ്, ഞാൻ കരുതി കുടിച്ചു വെച്ചതാ, ആ റിജാലുൻ, റജുലിൻ ജമ്മ് റിജാലാണ്. റജുലിൻ അർത്ഥം എന്താ? പുരുഷൻ, മാൻ, പേഴ്സൺ. റിജാൽ അതിന്റെ ജമ്മാണ്, മെൻ, പുരുഷന്മാർ അല്ലെങ്കിൽ ആളുകൾ എന്നുള്ള അർത്ഥത്തിൽ. ആൾ മനുഷ്യർ എന്നുള്ള അർത്ഥത്തിലും ഉപയോഗിക്കും. അപ്പോ റജുലിൻ ജമ്മ് റിജാലാണ്. റിജിലിൻ ജമ്മാണ് എന്ത്? അർജുലിൻ. റിജിലിൻ അതാണ് എന്താണ്? കാല്. അർജുലിൻ കാലുകൾ. അർജുലിന, ഞങ്ങൾ ഞങ്ങളുടെ കാലുകൾ വെള്ളം കൊണ്ട് നനഞ്ഞ കൈ കൊണ്ട് ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുന്നു. നന്ന ശരിക്ക് കഴുകുന്നില്ല എന്നർത്ഥം. അപ്പം വെള്ളം ഒലിപ്പിച്ച് കഴുകണം അല്ലേ. ഫനാദാ, അപ്പൊ നബി അവിടെ എത്തി. നബി എന്ത് ചെയ്തു? നബി നാദാ, വിളിച്ചു. വിളി നാദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു. ബി അഅലാ സൗതിഹി, ഉയർന്ന ആ സൗണ്ട്, സൗത്ത് ശബ്ദം, സൗത്ത്. വൈലുൽ ലിൽ ആഖാബി മിനന്നാർ, എന്താണ്? മടമ്പുകാലികൾ നരകത്തിലാണ്. അതായത് മടമ്പുകാലികൾ സൂക്ഷിച്ച് കഴുകണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉദു ശരിയാവൂല, ഉദു ശരിയായ നിസ്കാരം ശരിയാവില്ല, നിസ്കാരം ശരിയായില്ലെങ്കിൽ നിസ്കാരം പോലെ. അപ്പം വൈലുൽ ലിൽ ആഖാബി മിനന്നാർ, അത് അത് നാശമാണ്. അതായത് ആഖാബ്, അക്ബ് എന്ന് പറഞ്ഞാൽ മടമ്പുകാല്, മടമ്പുകാല്. അപ്പൊ അവിടെ എന്താണ് ചൂടിഞ്ഞ് കിടക്കുന്ന ഭാഗം, അത് ശരിക്കും വൃത്തിയായിട്ട് വരച്ച് നന്നായിട്ട് വെള്ളം വലിപ്പിച്ച് കഴുകണം, വൃത്തിയായിട്ട് കഴുകണം. എന്നാലേ ഉദൂ ശരിയാവും, ഉദൂ ശരിയായ നിസ്കാരം ശരിയാവും അല്ലേ. അത് നബി എത്ര പ്രാവശ്യം പറഞ്ഞു? മറത്തൈനി ഔസലാഹ, രണ്ടോ മൂന്നോ തവണ നബി അങ്ങനെ പറഞ്ഞു. അപ്പൊ ആവർത്തിച്ചു പറഞ്ഞു, ആളുകൾക്ക് കാര്യം മനസ്സിലാവുന്നതിന് വേണ്ടി ആവർത്തിച്ച് പറഞ്ഞു. ഈ ബാബിലാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ഒരു ബാബ്, ബാബു തഅലീമിർ റജുലി, തഅലീമിർ റജുലി, തഅലീമിർ റജുലി അമതഹു വഹ്ദു, തഅലീമിർ റജുൽ. ബാബു എന്ന് ചേർത്ത് പറയുമ്പോൾ തഅലീമി എന്ന് പറഞ്ഞു, തുടങ്ങുമ്പോ താലീമു. ബാബു താലീമി റജുലി അമതഹു വഹ്ദഹു, ഒരാൾ തന്റെ അമത്തിനെ, അടിമസ്ഥനെയും, വഹ്ദഹു തന്റെ കുടുംബത്തെയും താലീം ചെയ്യുക. താലീം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക, തഅല്ലമ പഠിപ്പിച്ചു, മുതഅല്ലിം തഅല്ലമ എന്നാണ് പഠിപ്പിച്ചു. തഅല്ലമ പഠിച്ചു, ഇത് അധ്യാപനം ചെയ്തു കൊടുക്കും, പഠിക്കും, താലീം പഠിച്ചു. അപ്പൊ ഇവിടെ എന്താണ് അല്ലമ എന്നാണ്, എന്താ അല്ലമ എന്ന് പറഞ്ഞാല് പഠിപ്പിച്ചു. തഅലീമു റജുൽ അമതഹു, ഇവിടെ അധ്യാപനം ചെയ്തു കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഈ അഹ്ല് പഠിക്കുന്നതിന് വേണ്ടി. എമാൻ, ടീച്ചിങ്, റിലീജിയൻ അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്നത്, ദീനി കാര്യങ്ങൾ, ഇസ്ലാമിക കാര്യമായ കാര്യങ്ങൾ, സംസ്കാരത്തിന്റെ കാര്യങ്ങൾ ഒക്കെ തൻ്റെ അടിമ സ്ത്രീയെ അല്ലെങ്കിൽ തൻ്റെ അഹ്ലിനെ, ഫാമിലിയെ പഠിപ്പിക്കുന്നത് സംബന്ധിച്ച് പറയുന്ന ബാബ. അഖ്ബറന മുഹമ്മദ് ഹുവ ഇബ്നു സലാം ഹദ്ദസന അൽ മുഹാരിബ് ഖാല ഹദ്ദസന സ്വാലിഹ് ഇബ്നു ഹയ്യാൻ ഖാല ആമിർ അഷ്ഷഅബി ഹദ്ദസനി അബു ബുർദ അൻ അബീഹി ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ ലഹും അജ്റാൻ റജുലുൻ മിൻ അഹ്ലിൽ കിതാബി ആമന ബിനബിയിഹി വആമന ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം والعبد المملوك اذا ادى حق الله وحق مواليه ورجل كانت عنده امه فادبها فاحسن تاديبها فعلمها فاحسن تعليمها ثم اعتقها فتزوجها فله اجران ابو برداء رضي الله عنه تند في داب النور ريبورتين حديثا ابو موسى الاشعري അബൂബുദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അദ്ദേഹം പറഞ്ഞു. ആര് പറഞ്ഞു? അബൂബുദ അല്ല, അബൂബുദ അല്ല നബിയിൽ നിന്ന് കേട്ടുന്ന ആരാണ് ഹദീസ്?
അദ്ദേഹത്തിന്റെ പിതാവാണ് കേട്ടത്. ഏഹ് അപ്പം അദ്ദേഹത്തിന്റെ പിതാവ് കേട്ടതായിട്ട് അബൂബർദ പറയുന്നുണ്ട്. ഏഹ് അബൂബർദ പറയുന്നത് മറ്റൊരാൾ കേൾക്കുന്നു, അതാണല്ലോ അതിന്റെ സനദ്. ഏഹ് അങ്ങനെ അവസാനം ഇമാം ബുഖാരിയിൽ എത്തുന്നു ഈ സനദ് അല്ലേ. അവർക്കുണ്ട് അജ്റാനി, അജ്റാനി രണ്ടെന്ത് ആങ്ങേ രണ്ട് പ്രതിഫലം, രണ്ട് കൂലിയുണ്ട്. റജുലുൻ മിൻ അഹ്ലിൽ കിതാബി ആമന ബിനബിഹി വആമന ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ ആളാരാണ്? രണ്ട് കൂലിയുള്ള ഒന്നാമത്തെ മൂന്നാളുകൾ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകളാണ്. ഏഹ് ഇതിൽ ഒന്നാമത്തെ വിഭാഗം ആരാണ്? റജുലുൻ, ഒരു പുരുഷൻ, ഒരാൾ. ആ മിൻ അഹ്ലിൽ കിതാബ്, അഹ്ലി കിതാബിൽപ്പെട്ട ഒരു ആൾ. അഹ്ലി കിതാബ് എന്ന് പറഞ്ഞാൽ അഹ്ലി ഇഞ്ചീൽ, അഹ്ലി തൗറാത്ത്, പൂർവ്വവേദങ്ങൾ അല്ലേ. ഏഹ് ഇഞ്ചീലിന്റെയും തൗറാത്തിന്റെയും ആളുകൾ ആയിരുന്നു നബി വരുന്ന കാലത്തുണ്ടായിരുന്നു അല്ലേ. ഏഹ് അപ്പൊ റജുലുൻ മിൻ അഹ്ലിൽ കിതാബ് ആമന ബിനബിഹി, അദ്ദേഹം ആമന വിശ്വസിച്ചു. ബിനബിയിഹി, ഏത് നബി? ആ അതെ, ആ അദ്ദേഹത്തിന്റെ നബിയിൽ വിശ്വസിച്ചു. ആരാണ് അദ്ദേഹത്തിന്റെ നബി? അഹ്ലുൽ ഇൻജീലിൽ ആരായിരുന്നു നബി? ഈസാ അലൈഹി സ്വലാം. അഹ്ലുൽ തൗറാത്തിന് ആരായിരുന്നു നബി? മൂസാ അലൈഹി സ്വലാം. അപ്പൊ മൂസാ അലൈഹി സ്വലാമിൽ, ഈസാ അലൈഹി സ്വലാമിൽ, ഏത്? ആ തൗറാത്തിന്റെ ആളുകളാണെങ്കിൽ മൂസാ അലൈഹി സ്വലാം, ഇൻജീലിന്റെ ആളുകളാണെങ്കിൽ ഈസാ അലൈഹി സ്വലാം അല്ലേ. അവരുടെ നബിയിൽ വിശ്വസിച്ചു. നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അത് കൂടാതെ എന്ത് ചെയ്തു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നുള്ളത് ആ തൗറാത്തിലും ഇഞ്ചീലിലും ഉള്ള പ്രവചനമാണ് അല്ലേ. അപ്പൊ അതനുസരിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അവരെന്ത് ചെയ്തു? ആ അഹ്ലി കിതാബിൽപ്പെട്ട ആളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിച്ചു. അപ്പൊ അയാൾക്ക് എത്ര കൂലിയുണ്ട്? രണ്ട് കൂലിയുണ്ട്. ഏഹ് രണ്ട് പ്രതിഫലം ഉണ്ട് എന്ന് പറയാം. മറ്റൊരാൾ, രണ്ടാമത്തെ വിഭാഗം ആൾ, നീ ഇത് വിശദീകരിച്ച് തന്നെ പറയാം. മംലൂക്ക് ആയാൾ, ഒരാളുടെ ഉടമയിലുള്ള ആളാണ് മംലൂക്ക് എന്ന് പറയുന്നത്. മാലിക്ക് മംലൂക്ക്, ഇസ്മു മഫ്ഊല് അല്ലേ. മാലിക്ക് മംലൂക്ക്, മഫ്ഊല് വസ്മു അല്ലേ, ഇസ്മു മഫ്ഊല്. അപ്പം ഒരു മംലൂക്ക്, ഉടമയിലുള്ള ഒരാൾ, അതായത് ഒരു അടിമ. അബുദ് അടിമ, അബുദ് അടിമ. അതിന്റെ സ്ത്രീ വചനം ഉണ്ട് അമത്ത്, അമത്ത്. അബ്ദുൽ മംലൂക്ക്, അടിമ അയാളുടെ യജമാനനുമായുള്ള ഇടപാടുകൾ, അയാളോടുള്ള ബാധ്യതകൾ തീർത്തു. ഏഹ് അതോടൊപ്പം ആദ്യം ഹഖല്ലാഹി എന്നാണ്, ഇതാ അദ്ദ അയാൾ വീട്ടിയാൽ തീർത്താൽ ഹഖല്ലാഹി, അള്ളാഹുമായിട്ടുള്ള ബാധ്യതകൾ, നിസ്കാരം, നോമ്പ്, ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ, ഏഹ് അള്ളാഹുമായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിയാൽ പാലിച്ചാൽ, അയാളുടെ യജമാനനുമായിട്ടുള്ള ബാധ്യതകൾ, അയാളുടെ യജമാനനുസരിക്കുന്ന വിഷയത്തിൽ യജമാനിടപം ഒരു അടിമയാവുമ്പോൾ അയാൾക്ക് കുറെ റെസ്ട്രിക്ഷൻസ്, കുറെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കുറെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ ആ ജോലികൾ ചെയ്യുന്നതിന്റെ കൂടെ അയാൾ അള്ളാഹുവിനോടുള്ള ബാധ്യത നിറവേറ്റുകയും ചെയ്താൽ അയാൾക്ക് രണ്ട് പ്രതിഫലമാണ്. കാരണം അയാൾ ഒരു അടിമയായിരിക്കെ തന്നെ അയാൾ എന്ത് ചെയ്തു? അള്ളാഹുവിനോടുള്ള കരാർ പാലിച്ചു, അള്ളാഹുവുമായുള്ള ബാധ്യതകൾ നിറവേറ്റുന്നതിൽ അയാൾ വിജയിച്ചു. അപ്പൊ അയാൾക്ക് എന്ത് പ്രതിഫലം കിട്ടും? രണ്ട് പ്രതിഫലം കിട്ടും. കാരണം അയാളുടെ അധ്വാനം, അടിനെ അയാളുടെ ശ്രമം അത്രയും വലുതാണ്. വറജുലുൻ, ഇനി അപ്പൊ നമ്മള് നേരത്തെ പഠിച്ചിട്ടുണ്ട് എന്ത് അടിമ സമ്പ്രദായം ഇസ്ലാം നിരോധിക്കാൻ അന്ന് പറ്റുന്ന സാഹചര്യമാണ്, ഇസ്ലാം നിരോധിച്ചിട്ടുമില്ല. പക്ഷെ അടിമത്വം പരമാവധി കുറക്കത്തക്ക രൂപത്തിൽ അടിമ വിമോചനം വലിയൊരു പുണ്യകർമ്മമായിട്ട് ഇസ്ലാം കണക്കാണ്. അത് ഇതിലും പറഞ്ഞത് ഈ ഹദീസിലും അത് വരുന്നുണ്ട്. അപ്പോൾ അടിമത്വം, അടിമത്വം മാത്രമല്ല നമ്മൾ വേറൊരു ഹദീസ് പഠിച്ചിട്ടുണ്ട് അല്ലേ, ഇഖ്വാനുക്കും ഹവലക്കും അല്ലേ. എന്താ അടിമകളെ കുറിച്ച് പറഞ്ഞത്? ഇഖ്വാനുക്കും ഹവലക്കും, നമ്മൾ അബൂദറുൽ ഫാരിയുടെ ഒരു ഹദീസ് പഠിച്ചിട്ടുണ്ട് അല്ലേ. അതില് മഅ്റൂർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, റബ്ദ എന്ന സ്ഥലത്ത് വെച്ച് അബൂദർ റളിയല്ലാഹുവിനെ കണ്ടു അല്ലേ. അപ്പോ അദ്ദേഹം പുതുവസ്ത്രം ധരിച്ചു കൊണ്ട് വന്നിരിക്കുന്നു, അല്ലേ. അതേപോലത്തെ ഒരു പുതുവസ്ത്രം അദ്ദേഹത്തിന്റെ അടിമയും ധരിച്ചിരിക്കും. അടിമയുടമൊക്കെ ഒരുപോലെ വസ്ത്രം ധരിച്ചിരിക്കും അല്ലേ. അപ്പോ ഈ അബൂദറിനെ ചോദിക്കുക,
അബൂദറിനോട് ഇത് കണ്ട് ആശ്ചര്യപ്പെട്ടുകൊണ്ട് ഒരാൾ ചോദിച്ചു, എന്ത് പിന്നെ എന്താപ്പത് ഇങ്ങനെ എന്നുള്ള രൂപത്തിൽ ചോദിക്കും, ഇതിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ഈ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പണ്ട് നബിയുടെ കാലത്ത് ഒരാളെ ശകാരിച്ചു, നബി ഉള്ള അപ്പോ അവന്റെ ഉമ്മയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാൻ അയാളെ വിഷളാക്കി. അയാളെ ഉമ്മ ഒരു അടിമ സ്ത്രീ ആയിരുന്നു, അല്ലെങ്കിൽ കറുത്തവളായിരുന്നു, അങ്ങനെ ഒരു ആക്ഷേപ രൂപത്തിൽ അയാളെ അപമാനിക്കുന്ന രൂപത്തിൽ നിന്ദിക്കുന്ന രൂപത്തിൽ സംസാരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്ത് ഇന്നക്കംറുഹും ഫീ ജാഹിലിയ എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസ് നമ്മൾ പഠിച്ചു അല്ലേ, അജ്ഞാന കാലത്ത് ജാഹിലിയ കാലത്തെ ചില ദുർഗുണങ്ങൾ നിന്നിൽ ഇപ്പോഴും അവശേഷിച്ചിരിക്കുന്നു, ജാഹിലിയത്തിന്റെ അംശം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് അടിമകളോട് പെരുമാറേണ്ട രീതി നബി പറഞ്ഞു, എന്ത് ഇഖ്വാനുക്കും ഖവലുക്കും, അടിമകൾ നിങ്ങളുടെ സഹോദരന്മാരാണ്, ജഅലഹുമുല്ലാഹു തഹത ഐദീകും, നിങ്ങളെ അള്ളാഹു അടിമകളെ എന്താ ആക്കിയിരിക്കാണ്, ആ അടിമകളെ നിങ്ങളുടെ കീഴിൽ ആക്കിയിരിക്കുന്നു എന്ന് മാത്രം. ഫമൻകാന അഹൂഹു തഹത യദിഹി, ഒരാളുടെ കീഴിൽ സ്വന്തം സഹോദരൻ ഉണ്ടെങ്കിൽ അയാൾ എങ്ങനെ ചെയ്യണം, ഫല്യുത്ഇംഹു മിമാ യാകുലു, അയാൾ ഭക്ഷിക്കുന്നത് ആ സഹോദരന് കൊടുക്കട്ടെ, വല്യുൽബിസുഹു മിമാ യൽബസു, അയാൾ ഉടുക്കുന്ന വസ്ത്രം അടിമയെയും ഉടുക്കി സഹോദരനെ ഉടുപ്പിക്കട്ടെ അല്ലെ. അപ്പൊ സഹോദരനോട് പെരുമാറുമ്പോൾ തന്നെ ആയിരിക്കണം അടിമയോട് പെരുമാറുന്നത്. അപ്പം അടിമകൾ നിങ്ങളുടെ സഹോദരന്മാരാണ്. അപ്പൊ അവിടെ അടിമത്വം എന്നാൽ അടിമത്വത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും നീക്കി അടിമകളെ ഒറ്റയടിക്ക് മൊത്തത്തിൽ അങ്ങനെ ഇല്ലാതാക്കിയാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. മൊത്തത്തിൽ അടിമത്തം ഇല്ലാതാക്കിയാൽ അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയും ആ അടിമകൾക്ക് പോലും അത് പ്രശ്നമായിരുന്നു. കാരണം ആ അടിമകൾ പല അടിമകൾക്കും ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവര് ഓരോ മുതലാളിമാരെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ കുടുംബത്തിലാണ് ജീവിച്ചത്. അപ്പൊ അവരെ അവരെ സഹോദരങ്ങളായി കാണുന്ന രൂപത്തിൽ ഉള്ള നിർദ്ദേശങ്ങൾ വിശ്വാസം കൊടുത്തു. അപ്പൊ അടിമകൾക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പരമാവധി ലഘൂകരിക്കപ്പെട്ടു. മാത്രമല്ല നിസ്വാസനം എന്ന് പറഞ്ഞു, വലാത്തുക്കല്ലിഫുഹും മായകുലിബുഹും, അവർക്ക് അസാധ്യമായത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അവരെ ഏൽപ്പിക്കരുത്, കഠിനമായ ജോലികൾ ഏൽപ്പിക്കരുത്. ഇനി അങ്ങനെ എങ്ങാണ്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ള നിങ്ങൾ ഏൽപ്പിക്കേണ്ട സാഹചര്യം വന്നാൽ ഫഇൻകല്ലഫ്തുമൂഹും, നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ ലായ്ക്കല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ആയത് അല്ലേ, അള്ളാഹു ഒരു നഫ്സിനെയും പറ്റാത്തത് ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല. അപ്പം മായാലും ഫയ അവൈനുഹും, നിങ്ങൾ അവരെ സഹായിക്കണം, അവരുടെ കൂടെ ജോലികൾ നടത്താം. അപ്പോൾ അത് അടിമത്തം എന്ന് പറഞ്ഞാൽ ഇവിടെ പശ്ചാത്തല സമൂഹത്തിലൊക്കെ നിലനിന്നിരുന്നതും ജാഹിലിയ കാലത്ത് മുമ്പ് നിലനിന്നിരുന്നതും ആയ രൂപത്തിലുള്ള അടിമത്വം ഇസ്ലാം അനുവദിച്ചിട്ടില്ല സത്യം കേട്ടോ. കാരണം അടിമകളോട് എങ്ങനെ പെരുമാറുന്നത് വിശ്വാസികൾ. ഇനി അപ്പൊ ഈ അടിമ അങ്ങനെ ചെയ്താൽ എന്താണ്, അയാൾക്ക് രണ്ട് പ്രതിഫലം. ഇനി വേറെ മൂന്നാമത്തെ ഒരാൾ, അയാളുടെ അടുത്ത് ഒരു അടിമ സ്ത്രീ, ആ അടിമ സ്ത്രീയെ അദബ് പഠിപ്പിച്ചു, കൾച്ചർ സംസ്കാരം ഒക്കെ പഠിപ്പിച്ചു ഈ ഉടമ, ഉടമയായ പുരുഷൻ അല്ലേ, അങ്ങനെ തഗ്ദീബ് നല്ല രീതിയിൽ അവര് കൾച്ചർ സംസ്കാരം ഒക്കെ പഠിച്ചു, അത് നന്നായി പഠിച്ചു, അവളെ പഠിപ്പിച്ചു, അവളുടെ പഠനം നല്ല രീതിയിലാക്കി, നല്ല രീതിയിൽ പഠിച്ചു, ദീനി കാര്യങ്ങളൊക്കെ പഠിച്ചു, എന്നിട്ട് പിന്നീട് ഇതൊക്കെ ചൊല്ലി മോചിപ്പിച്ചു, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു, എന്നിട്ട് അവളെ ഭാര്യയായി സ്വീകരിച്ചു, വിവാഹം ചെയ്തു, ഫലഹു അജ്റാൻ, അദ്ദേഹത്തിന് അങ്ങനെയുള്ള ആൾക്ക് രണ്ട് പ്രതിഫലമുണ്ട്. അപ്പൊ അടിമ സ്ത്രീക്ക് ഇവിടെ വിദ്യാഭ്യാസവും സംസ്കാരമൊക്കെ കൊടുത്ത് അവരെ അവളെ മോചിപ്പിച്ച് അവളെ അടിമോചനം വരുന്നുണ്ട് അല്ലെ, പിന്നെ അവളെ അയാൾ തന്നെ വിവാഹം ചെയ്യുകയും ചെയ്തു, അങ്ങനെയുള്ള ആൾക്ക് രണ്ട് പ്രതിഫലം ഉണ്ട് എന്ന് സുല്ലാഹുസ്ലിമ പറഞ്ഞു. അത് മാത്രമായി. അസ്സലാമു അലൈക്കും.